തൃക്കരിപ്പൂർ കവ്വായിക്കായലിലെ മുരുകൃഷി വിജയം കാണുന്നില്ല. കർഷകരുടെ തണുപ്പൻ പ്രതികരണമാണ് മുരുകൃഷിക്ക് വിനയാകുന്നത്. പേരിന് മാത്രമേ കവ്വായിക്കായലിൽ ഇപ്പോൾ മുരുകൃഷി നടത്തുന്നുള്ളൂ. ദിസ് ന്യൂസ് സ്പോൺസർഡ് ബൈ ഇനി സൗഹൃദങ്ങളിൽ മധുരം നിറയട്ടെ. ജനത പേട, ജനത ചാരിറ്റബിൾ സൊസൈറ്റി പ്രോഡക്റ്റ്. ആറു വർഷം മുമ്പാണ് കവ്വായിക്കായലിൽ മുരുകൃഷിക്ക് തുടക്കം കുറിച്ചത്. കല്ലുമ്മക്കായ കൃഷിയിൽ നാട്ടുകാർ കാണിച്ച ഉത്സാഹം പക്ഷേ മുരുകൃഷിയിൽ ഉണ്ടായില്ല. പ്രദേശത്തെ ഊർജല കർഷകർ മുഖം തിരിച്ചതോടെ ഏറെ പ്രതീക്ഷകളോടെ ആരംഭിച്ച മുരുകൃഷി പേരിന് മാത്രമായി ഒതുങ്ങി. കേന്ദ്ര സമുദ്രജല മത്സ്യഗവേഷണ കേന്ദ്രത്തിന്റെ മേൽനോട്ടത്തിൽ കൃഷി ആരംഭിച്ച പടന്ന ഓരിയിലെ വിജയൻ മാത്രമാണ് ഈ രംഗത്ത് തുടരുന്ന ഒരേ ഒരു കർഷകൻ. കഴിഞ്ഞ സീസണിൽ ഫിഷറീസ് വകുപ്പിൽ നിന്നും 6000 രൂപ സബ്സിഡി അനുവദിച്ചതിനാൽ ഓരി തെക്കേക്കാട് ഭാഗങ്ങളിൽ ചിലർ കൃഷി ചെയ്തിരുന്നു. കല്ലുമ്മക്കായ കൃഷി എന്ന് പറഞ്ഞാൽ 4 മാസത്തിനുള്ളിൽ നമുക്ക് വിള കൊടുക്കാം. ഇത് 1 വർഷം 1.5 വർഷം വരെ കാത്തിക്കണം. അതിന് കണക്കായിട്ട് പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്നില്ല, മറ്റ് ചെലവുകൾ കൂടുതലാണ്. വിത്തിന് മാത്രമേ പൈസ വേണ്ടാതില്ല, ഇതിന് മറ്റൊക്കെ പൈസ അധികം വേണം. കടന്ന് ഇപ്രാവശ്യം വന്നതെന്ന് വെച്ചാൽ ഫിഷറീസ് വകുപ്പ് നിന്ന് കുറച്ച് സാമ്പത്തിക ആനുകൂല്യം കൊടുത്തതുകൊണ്ട് കുറച്ച് സംരംഭങ്ങൾ വന്നിട്ടുണ്ട്. തെക്കേക്കാട്ടിൽ വടക്കേക്കാട്ടിലായിട്ട് കുറച്ച് 150 ആൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത് വിളവെടുത്തിട്ടൊന്നുമില്ല, നമ്മളിപ്പോൾ കുറേ വർഷമായതുകൊണ്ട് ഇപ്പോൾ ഈ സാധനം ഇങ്ങനെ വലുതായിട്ട് കാണുന്നുണ്ട്. കല്ലുമ്മക്കായ കൃഷിയെ അപേക്ഷിച്ച് ചെറിയ മുതൽ മുടക്കിൽ ആരംഭിക്കാമെങ്കിലും മുരുകൃഷി ആദായകരമല്ല. തോട് പൊട്ടിച്ച് മുരുവിറച്ചി പുറത്തെടുക്കുക എന്നത് ശ്രമകരമായ ജോലിയാണ്. അതുകൊണ്ട് തന്നെ വിളവെടുപ്പ് ചെലവേറുന്നു. ഇപ്പോൾ 300 രൂപയാണ് 1 കിലോ ഇറച്ചിയുടെ വില. കവ്വായിക്കായലിന്റെ അടിത്തട്ടിൽ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലും മുരു വളരുന്നു. ഇത് മുങ്ങിയെടുത്ത് പൊളിച്ചിറച്ചിയാക്കി ഉപജീവനം നടത്തുന്നവരുമുണ്ട്. പാത്തി കൂലി കൊടുക്കണം, പൊളിച്ചാളെ കൂലി കൊടുക്കണം. അതെല്ലാം കഴിച്ചാൽ നമുക്ക് കിലോ 1 ദിവസം 2 കിലോയും കിട്ടും. 600 രൂപ കിട്ടൽ, ആ 600 രൂപയിൽ 150 രൂപ പൊളിച്ച കൂലി കൊടുക്കണം, 50 രൂപ പാത്തി കൂലി കൊടുക്കണം, ബാക്കി അതിൽ എന്തല്ലേ. മുരുകിറച്ചിയുടെ വിപണന സാധ്യത മനസ്സിലാക്കി കൂടുതൽ ആവശ്യക്കാരിൽ എത്തിച്ചാൽ മാത്രമേ കർഷകർക്ക് ആദായം ലഭിക്കുകയുള്ളൂ. രുചിയിലും ഗുണത്തിലും ഏറെ മുന്നിലാണെങ്കിലും മുരു ഇറച്ചി ഇപ്പോഴും അതിന്റെ വിപണി കണ്ടെത്തിയിട്ടില്ല. ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ.